ഒന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ, കേൾക്കാൻ വയ്യ. തുടങ്ങിയിട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 9, 10 അധ്യായം കണ്ടു. ഇന്നലത്തെ അധ്യായം നോക്കിയോ? മനസ്സിലായോ എല്ലാവർക്കും? രണ്ടാമത് കേട്ടു. രണ്ടാമത് കേട്ടപ്പോ മനസ്സിലായി. ഓക്കെ. അപ്പൊ നമ്മള് ഇന്നലെ എത്രാമത്തെ പോയിന്റ് വരെ പറഞ്ഞ? 46 വരെ അല്ലെ? 46 വരെ പറഞ്ഞു. ഇനി അടുത്തത് 11ാമത്തെ അധ്യായത്തില് 47 തുടങ്ങാണ്. ഭാഗം 42 വരെ പറഞ്ഞുള്ളൂ മാതാജി. ഇല്ല, 46 പറഞ്ഞിരിക്കുന്നു. 46 വരെ പറഞ്ഞുള്ളൂ. 46 വരെ എടുത്തുന്നല്ലേ? അതെ. ധ്യാനം വരെ. ധ്യാനരൂപം ക്രീഡ വരെ എടുത്തു. 46 വരെ ഇന്നലെ എടുത്തു. ഇനി 47ലേക്ക് പോകാം. 47ാമത്തെ പോയിന്റ് വരുന്നത് 11ാമത്തെ അധ്യായത്തില് അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 47 മുതല് 53 വരെയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. 47ാമത്തെ ദാസഭാവം. വോയിസ് ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറയണേ. രൂപഗോസ്വാമിയെ പോലുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനമാണ് ദാസഭാവം. ഇപ്പൊ രൂപഗോസ്വാമി പോലുള്ള വൈഷ്ണവർ എന്താ പറയുന്നത്? ഏതെങ്കിലും തരത്തില് ഭഗവാന് സേവനം ചെയ്യാം. അതാണ് എന്ത്? ദാസഭാവം എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തില് ഭഗവത് സേവനം ചെയ്യുന്നതാണ് ദാസഭാവം എന്ന് പറയുന്നത്. സ്കന്ദപുരാണത്തിൽ പറയുന്നത് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തന്മാരല്ല. എന്നാൽ കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായിട്ട് കണക്കാക്കാം. അത്തരം അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായിട്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അവർ ശുദ്ധഭക്തന്മാരായിട്ട് പരിഗണിക്കും. അപ്പൊ നമുക്കറിയാം, വർണ്ണാശ്രമ വ്യവസ്ഥകള്, വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അവരെന്തില്ല, ആ കർമ്മത്തിന്റെ ഫലം അവർ ആഗ്രഹിക്കുന്നുണ്ട്. കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നുണ്ട്. പക്ഷെ അവരെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? ഭക്തന്മാരായിട്ട് കണക്കാക്കാനായിട്ട് വർണ്ണാശ്രമ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തന്മാരല്ല. ഇപ്പൊ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? ശുദ്ധ ഭക്തന്മാരെന്ന് പറയാൻ പറ്റില്ല. അവരെന്താഗ്രഹിക്കുന്നുണ്ട്? അതിന് ഫലവും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന് ഫലങ്ങൾ സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ നമുക്ക് ഭക്തന്മാരെന്ന് പറയാം. പക്ഷെ അവര് ആ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കണമെങ്കിൽ അവരവിടെ ആഗ്രഹിക്കുന്നുണ്ട് അവർ പലതും. അങ്ങനെ അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ, ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ അത് നൈസർഗികമായിട്ട് സ്വമേധയാ തന്നെ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ അപ്പൊ അവരാരായിട്ട് മാറും? ശുദ്ധ ഭക്തന്മാരായിട്ട് മാറും. അതുവരെ അവർ ഭക്തന്മാരാണ്. പക്ഷെ എപ്പോഴാണോ അവർക്ക് ആ ആഗ്രഹങ്ങൾ ഇല്ലാതാകുന്നത്, അങ്ങനെ സ്വമേധയാ പ്രവർത്തിക്കുമ്പോൾ അവര് എങ്ങനെയായിട്ട് മാറും? ശുദ്ധഭക്തന്മാരായിട്ട് മാറും. സ്കന്ദപുരാണം പറയുന്നത്. പിന്നെ
ഭക്തന്മാർ വൈദിക അനുഷ്ഠാനപരമായ പ്രവർത്തനങ്ങളോടൊപ്പം ഭക്തി സേവനവും അംഗീകരിക്കുന്നു. കാരണം രണ്ടും കൃഷ്ണനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന ഏത് പ്രവൃത്തിയും ഭക്തിയുടെ സേവനമാണ്. അപ്പൊ ഗൃഹസ്ഥ ഭക്തന്മാരെന്ത് ചെയ്യും? വേദശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം പ്രവർത്തിക്കും, ഭഗവാന് സേവനം ചെയ്യും. അങ്ങനെ ഇത് രണ്ടും എന്തിനുള്ളതാണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന ഏത് പ്രവൃത്തിയും എന്താണ്? ഭക്തിയുടെ സേവനം തന്നെയാണ്. നാരദീയ പുരാണത്തിൽ പറയുന്നത് മനസ്സ്, വാക്ക്, ശരീരം, മനോവാക്കായങ്ങൾ കൊണ്ട് സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര് യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുന്നവര് തീർച്ചയായിട്ടും എന്താണ്? വിമുക്തരായിട്ട് കണക്കാക്കുന്നത്. അതായത് ഇപ്പൊ ചിലവരുടെ സാഹചര്യം കൊണ്ട് എന്തെങ്കിലും കൊണ്ടായിരിക്കാം അവർക്ക് ആഗ്രഹമുണ്ട് ഭഗവാന് സേവനം ചെയ്യുന്നത്, പക്ഷെ അവർക്ക് എന്ത് സാധിക്കുന്നില്ല? യഥാർത്ഥത്തിൽ അവർക്കത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് സാധിക്കും? തീർച്ചയായിട്ടും വിമുക്തരായിട്ട് കണക്കാക്കപ്പെടും. അപ്പൊ ദാസഭാവം, ഭഗവാന് ചെയ്യുന്ന ഏത് തരത്തിലുള്ള സേവനം എന്താണ്? ദാസഭാവം. അടുത്തത് സുഹൃത്ത് ഭാവം. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തിരഞ്ഞിരിക്കാം. ഒന്ന് ഭഗവാന്റെ അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുന്നതും ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നതും. അപ്പൊ അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുക എന്ന് വെച്ചാല് ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തിൽ അദ്ദേഹത്തെ സേവിക്കാനായി ചിലപ്പോൾ ഭക്തൻ ക്ഷേത്രത്തിൽ തന്നെ കിടക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഭക്തന്റെ ഈ സ്വഭാവത്തെ രാഗാനുഗമായി സ്വീകരിക്കാവുന്നതാണ്. നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഒരാളും ക്ഷേത്രത്തിനകത്ത് കിടക്കാൻ പാടില്ലെന്നുണ്ടെങ്കിലും പരോപേക്ഷയില്ലാത്ത ഈ ഭഗവത് പ്രേമം സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിന്റെ കൂട്ടത്തിൽ പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഒരു ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തില് ഭഗവാനെ സേവിക്കാനായിട്ട് ചിലപ്പോൾ ഭക്തൻ എന്ത് ചെയ്യും? ക്ഷേത്രത്തിൽ തന്നെ കിടക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ ഭക്തന്റെ ഈ സ്വഭാവത്തെ സ്വാത്മചോദിതമായിട്ട്, അതായത് ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തില് ഭഗവാനെ സേവിക്കാനായിട്ട് ക്ഷേത്രത്തിൽ കിടക്കുക, അതായത് സ്വാത്മചോദ്യം, അതായത് ആരും പറയാതെ തന്നെ സ്വന്തം ഇഷ്ടത്തിന് ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ സേവിക്കാനായിട്ട് ക്ഷേത്രത്തിൽ കിടക്കുന്നത് കാണുന്നത്. സാധാരണ നിയാമക തത്വത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ക്ഷേത്രത്തിനകത്ത് കിടന്നുറങ്ങാൻ പാടില്ല എന്നാ പറയുന്നത്. പക്ഷെ ആരും പറയാതെ പരാപേക്ഷ ഇല്ലാതെ ഭഗവാനോടുള്ള പ്രേമം കൊണ്ട് ഇങ്ങനെ കെടുക്കുകയാണെങ്കിൽ അതെന്താണ്? സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിലാണ് പെടുന്നത്. അതായത് ആരും പറയാതെ സ്വാത്മചോദിതമായിട്ട് സ്വന്തമായിട്ട് തോന്നിട്ട് ചെയ്യുന്നതാണത്. അങ്ങനെ ചെയ്യുന്നത് എന്താണത്? അത് അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുന്ന, അതായത് സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിന് പറയാം. ആരും പറയാതെ ഭഗവാന് സേവനം ചെയ്യാനായിട്ട് സ്വന്തമായിട്ട് ക്ഷേത്രത്തിനകത്ത് കിടക്കുന്നത്. സാധാരണ നമ്മൾ 64 തത്വങ്ങളില് ക്ഷേത്രത്തിൽ കിടന്നുറങ്ങാൻ പാടില്ല എന്നാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഏതിലാ വരുന്നത്? സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിലാണ് വരുന്നത്. അവരാണത് ചെയ്യുന്നത്. അടുത്തത് ഭഗവാന്റെ ശുഭകാംക്ഷിയായി പ്രവർത്തിക്കുക. കൃഷ്ണൻ എന്റെ ശുഭകാംക്ഷിയാണ്. അതായത് മഹാഭാരതത്തില് ദ്രൗപദി പറയുന്നത്, പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാൻ അത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാ തരം ക്ലേശങ്ങളിലും കഷ്ടതകളിലും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായിട്ടും ആത്യന്തികമായി തങ്ങൾ രക്ഷപ്പെടുമെന്ന് ദ്രൗപദിക്ക് ഉറപ്പായിരുന്നു. അപ്പൊ ദ്രൗപദിക്ക് ഉറപ്പായിരുന്നത് ഭഗവാൻ തന്റെ സുഹൃത്തായത് കൊണ്ട് തന്നെ ഏത് ക്ലേശങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ക്ലേശങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നെല്ലാം തങ്ങള് സംരക്ഷിക്കപ്പെടുമെന്ന് ആർക്കറിയാം? ദ്രൗപദിക്ക് അറിയാമായിരുന്നു. ഞാൻ കൃഷ്ണന്റെ ശുഭകാംക്ഷിയാണ്. ഒരു ഉപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ഗീതാ രഹസ്യം, അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ മനുഷ്യ സമുദായത്തിൽ അയാളെക്കാളും തുല്യനായിട്ട് വേറെ ആരും ഇല്ലെന്ന്. അപ്പൊ ഒന്ന് ഭഗവാൻ നമ്മുടെ സുഖകാംക്ഷിയാണ്, പിന്നെ നമ്മൾ ഭഗവാന്റെ ശുഭകാംക്ഷിയാണ്. സർവ്വതും ഭഗവാന് സമർപ്പിക്കുക. ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതിനാണ് എന്ത്? സർവ്വതും ഭഗവാന് സമർപ്പിക്കൽ എന്ന് പറയുന്നത്. ഹരിഭക്തി വിവേകത്തിൽ പറയുന്നത് ഭഗവാനെ വിൽക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തെയോ ജീവനത്തെയോ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ എന്റെ ശരീരം അങ്ങേക്കായി ഞാൻ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഇനി ഒരിക്കലും അതിന്റെ പാലന പോഷണത്തെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. അപ്പോ
എല്ലാം ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ എന്റെ ശരീരവും മനസ്സും ഒക്കെ ഞാൻ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിനെ കുറിച്ച് വേവലാടിപ്പെടേണ്ട ആവശ്യമില്ല. ഒരു വിൽക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തെയും ജീവനത്തെയും കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലാത്തതുപോലെ ആണെന്നാണ് ഇവിടെ പറയുന്നത്. ആത്മാവ് യമുനാചാര്യം പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിലോ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലായിരിക്കാം ജീവിക്കുന്നത്. ഏത് തരം ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമയായ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പൊ യമുനാചാര്യൻ എന്താ പ്രാർത്ഥിക്കുന്നത്? ഞാൻ ചിലപ്പോൾ മനുഷ്യന്റെ ശരീരത്തിലായിരിക്കാം, ചിലപ്പോൾ ദേവന്മാരുടെ ശരീരത്തിലായിരിക്കാം. ഏത് ശരീരത്തിലായാലും ഏത് ജീവിതത്തിലായാലും എങ്ങനെയാണ് എനിക്ക് വിരോധമില്ല. കാരണം ഇതൊക്കെ എങ്ങനെയാ എനിക്ക് കിട്ടുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് ഇതൊക്കെ എനിക്ക് കിട്ടുന്നത്. ഈ ശരീരങ്ങളുടെ ഉടമയായ ഞാൻ എന്നെ പൂർണ്ണമായിട്ടും ഞാൻ ആർക്ക് സമർപ്പിക്കാണ്? അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. അപ്പൊ ശരീരം മാറിയാലും എന്താണ്, ഞാൻ ഏത് ജീവിതമായാലും അതൊന്നും എനിക്ക് വിരോധമില്ല. കാരണം എല്ലാതും എന്താണ്, ത്രിഗുണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളായിട്ടാണ് പറയുന്നത്. അത് ഞാൻ എന്ത് ചെയ്യാണ്? അങ്ങേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനവും ആത്മനിവേദനത്തിലുള്ള ഭക്തി സേവനവും ഒരുപോലെ പ്രയാസമുള്ള മാർഗമാണ്. ഇത് രണ്ടും പ്രയാസമാണ്. നമ്മൾ പറയുന്ന പോലെ എളുപ്പമല്ല സുഹൃത്ത് ഭാവവും പിന്നെ ആത്മനിവേദനവും. അതുകൊണ്ട് ഭഗവാനുമായിട്ടുള്ള ഇത്തരം ബന്ധങ്ങൾ വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാകുന്നത്. അടുത്തത് പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കുക. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 11-ാം അധ്യായം 41-ാം ശ്ലോകത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്, പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു അല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവന് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാവും. അപ്പൊ ഭഗവാന് സമർപ്പിക്കേണ്ടത് എങ്ങനത്തെ കാര്യങ്ങളാണ്? ഒന്നുകിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്തുക്കള്, അല്ലെങ്കിൽ നമ്മളേൽ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തുവാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്. അപ്പം അതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അതായത് ഭഗവാൻ പറയുന്നത് അതിനെ എനിക്ക് തരുന്നവന് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്ന വസ്തുക്കൾ എങ്ങനെയായിരിക്കണം? നമ്മളെ കയ്യിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായതും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതിൽ വെച്ചിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതായിരിക്കണം ഭഗവാന് കൊടുക്കേണ്ടത്. അടുത്തത് കൃഷ്ണന് വേണ്ടി എല്ലാ പ്രയത്നവും ചെയ്യാം. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത്, ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, മറിച്ച് പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കൂടി കൃഷ്ണാവബോധത്തിൽ ചെയ്തിരിക്കണം. ഉദാഹരണം, വമ്പിച്ചൊരു ഫാക്ടറിയുടെ ഉടമയായ ഭക്തൻ ആ സ്ഥാപനത്തിൽ ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങളും ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കണം. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട് പ്രയത്നിക്കാന്ന് പറഞ്ഞാൽ എന്ത് മാത്രമല്ല ചെയ്യേണ്ടത്? ഈ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല ചെയ്യേണ്ടത്, നമ്മൾ പ്രായോഗികമായിട്ട് നമ്മൾ ഈ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളും കൂടി നമ്മൾ നോക്കണം. അതായത് നമുക്കിപ്പോ ഒരു ജോലിയുണ്ട്, അല്ലെ ഇവിടെ ഒരു ഫാക്ടറി ഉടമയാണ്, ഉടമയാണ്. ആ സ്ഥാപനത്തിൽ നിന്ന് എന്ത് കിട്ടുന്നുണ്ടാവും? ഭൗതികമായ നേട്ടങ്ങൾ കിട്ടുന്നുണ്ടാവും. അതും കൂടി എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് വിനിയോഗിക്കണം. അടുത്തത് സമർപ്പിത ആത്മാവാകൽ, അത് ശരണാഗതി പ്രാപിക്കുന്നത്. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നത്, താൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢവിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനോവാക് ശരീരങ്ങൾ പൂർണ്ണമായും ആ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കാനാകും. അപ്പോ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢമായ വിശ്വാസത്തോടു കൂടി അങ്ങയിൽ സമർപ്പിതനായിട്ടുള്ള ഒരാളുടെ മനസ്സ്, വാക്ക്, ശരീരം അത് പൂർണ്ണമായിട്ടും ആ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്ത് സാധിക്കും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ. നൃസിംഹ പുരാണത്തിൽ പറയുന്നത്, നൃസിംഹദേവൻ പറയുന്നു, ഭഗവാൻ എന്താ പറയുന്നത്? എന്നെ പ്രാർത്ഥിക്കുകയും എന്നിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നവൻ എന്റെ ആശ്രിതനാണ്, അവനെ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞാൻ സംരക്ഷിക്കും. അപ്പൊ നൃസിംഹദേവൻ പറയുന്നത്, ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാനെ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നവൻ ഭഗവാന്റെ ആശ്രിതനായതുകൊണ്ട് എല്ലാ വിപത്തുകളിൽ നിന്നും അവനെ സംരക്ഷിക്കും എന്നാണ് നൃസിംഹദേവൻ നൃസിംഹപുരാണത്തിൽ പറയുന്നത്. 53-ാമത്തെ തുളസി തുടങ്ങിയ ചെടികളുടെയും വൃക്ഷങ്ങളുടെയും പരിചരിക്കല്. സ്കന്ദപുരാണത്തിൽ പറയുന്നത്, പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഈ ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടതകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ. തുളസി ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളമൊഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നടുന്നവൻ തീർച്ചയായും കൃഷ്ണഭക്തനായി തീരും. തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അർച്ചിക്കുന്നവന് ഭഗവത് പ്രേമം സമ്പൂർണമാകും. ഇപ്പൊ തുളസി ചെടിയെ പറയുന്നത് എല്ലാ തരത്തിലുള്ള പാപസഞ്ചയങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? തുളസിയെ പ്രണമിക്കുന്നത് കൊണ്ട് സാധിക്കും.
ഈ ചെടിയുടെ സ്പർശനം മാത്രം മതി നമ്മുടെ എല്ലാ കഷ്ടതകളിൽ നിന്ന് രോഗങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട്. എന്നും തുളസിയെ പ്രണമിക്കുക, തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കുക ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നട്ടുപിടിപ്പിക്കുന്നവര് കൃഷ്ണഭക്തനായിട്ട് മാറും. അത് മാത്രല്ല, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ തുളസി അർപ്പിക്കുകയാണെങ്കിലോ അവർക്ക് ഭഗവത് പ്രേമം സമ്പൂർണമാകുകയും ചെയ്യും. സ്കന്ദപുരാണം പറയുന്നത് എല്ലാ വിധത്തിലും തുളസി മംഗളദായകമാണ്. അതിന്റെ ദർശനം, സ്പർശനം, ശ്രവണം, സ്മരണം, അതിനോട് ആദരവപൂർവ്വമുള്ള പ്രാർത്ഥന, അതിനെ പ്രണമിക്കുക, തുളസി ചെടി നട്ടുപിടിപ്പിക്കുക, ഇതെല്ലാം ശുഭകർമ്മങ്ങളാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ചെയ്യുന്നവന് എക്കാലവും വൈകുണ്ഠ ലോകത്തിൽ കഴിയാൻ സാധിക്കും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ചെയ്താൽ തന്നെ അവർക്ക് എന്ത് സാധിക്കും? വൈകുണ്ഠ ലോകത്തിലേക്ക് കഴിയാനായിട്ട് സാധിക്കും. ഇതാണ് 11ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി അടുത്തത് ബാക്കിയുള്ള 64 വരെയുള്ളതാണ് 12ാമത്തെ അധ്യായത്തില്. അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. ഇനി അടുത്തത് 54 മുതൽ 64 വരെയുള്ളത് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇതില് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. 54ാമത്തെ പോയിന്റ് ആത്മീയമായ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാല് ഭക്തിര സേവനത്തിന്റെ പുരോഗതിയിലേക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങളാണ്. അപ്പൊ ഭക്തിര സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ തുടങ്ങിയവയും അതിനെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതെല്ലാം ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ആര് പറയുന്നു? മധ്വാചാര്യരും പറയുന്നു. സ്കന്ദപുരാണം പറയുന്നത് വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിനെ വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിരതനായ ഒരാൾ മനുഷ്യ സമൂഹത്തിൽ എന്നും കേൾവിപ്പെട്ടവനാണ്. തീർച്ചയായും അയാളിൽ കൃഷ്ണൻ സന്തുഷ്ടനാണ്. ഇത്തരം ഗ്രന്ഥങ്ങൾ ശ്രദ്ധാപൂർവം വീട്ടിൽ സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി ഒടുവിൽ ദേവന്മാർക്ക് ആരാധനായി തീരും. അപ്പോ എന്താ പറയണത് ഇവിടെ? വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിന് വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ, നമ്മളെ ഭക്തി വർദ്ധിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിരതനായിട്ടുള്ള ഒരാള് മനുഷ്യ സമൂഹത്തിൽ എന്നും കേൾവിപ്പെട്ടവനായിരിക്കും. അയാളിൽ കൃഷ്ണൻ എപ്പോഴും സന്തുഷ്ടനായിരിക്കും. ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് ദേവന്മാർക്ക് പോലും ആരാധ്യനായിട്ട് മാറും. അപ്പൊ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് ദേവന്മാർക്ക് പോലും ആരാധ്യനായിട്ട് തീരും. സ്കന്ദപുരാണം പറയുന്നത് വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരി ഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തില് ഭഗവാൻ നാരായണന്റെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാരസർവസ്വമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. ഈ ഭാഗവത പാരായണത്തിന് തൽപരരായവർ മറ്റു സാഹിത്യങ്ങൾ രചിക്കുകയില്ല. എന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശിയായ പരമാനന്ദം ആസ്വദിച്ചവർക്ക് മണ്ണിന്റെ സാഹിത്യത്തിൽ തൃപ്തി വരില്ല എന്നർത്ഥം. അപ്പോ ശ്രീമദ് ഭാഗവതം എന്ന് വെച്ചെന്താണ്? എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാരസർവസ്സാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. അപ്പൊ നമ്മുടെ വീട്ടിൽ ശരിക്കും ഏത് ഗ്രന്ഥമാണ് വേണ്ടത്? ശ്രീമദ് ഭാഗവതാണ് വേണ്ടത്. എല്ലാ ഗ്രന്ഥങ്ങളുടെയും കൂടി സാരം അതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. അപ്പൊ ആ ഒരു ക്യാപ്സ്യൂൾ ആണ് ശരിക്കും ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞ മറ്റെല്ലാ ഗ്രന്ഥങ്ങളുടെ. അപ്പൊ ഈ ശ്രീമദ് ഭാഗവതം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാ ഗ്രന്ഥങ്ങളും ഉള്ളതിന് തുല്യം തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് അതില് ഭാഗവത പാരായണത്തിൽ താല്പര്യമുള്ളവർക്ക് പിന്നെ വേറൊരു ഗ്രന്ഥത്തിനോടും എന്ത് വരില്ല? രുചി വരില്ല. അവർക്ക് അതിനൊന്നും താല്പര്യം ഉണ്ടാവില്ല. ആ പരമാനന്ദം ആസ്വദിച്ചവർക്ക്, ശ്രീമദ് ഭാഗവതത്തിന്റെ പരമാനന്ദം ആസ്വദിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു സാഹിത്യത്തിലും അവർക്ക് എന്ത് വരില്ല? തൃപ്തി വരില്ല. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയാം. അടുത്തത് മധുരാവാസം. വരാഹ പുരാണം പറയുന്നത് മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നവര് മായയുടെ ശക്തിയാൽ ആകർഷകരാകണം. അപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് ആകർഷണം വേണ്ടത് എവിടേക്കാണ്? മധുരയിലേക്കാണ്. അല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ആകർഷണം വന്നാൽ നമ്മൾ എന്തിലേക്ക് ആകർഷിച്ചു പോണത്? മായയുടെ പിടിയിലേക്കാണ് ആകർഷണം വരുന്നത്. ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നത് 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും. അപ്പൊ മധുരയിലെ പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് തന്നെ ഈ 3 ലോകങ്ങളിലും തീർത്ഥാടനം നടത്തിയതിന്റെ ഫലം ലഭിക്കും. ഭക്തന്മാരെ സേവിക്കൽ. 56 ഭക്തന്മാരെ സേവിക്കുക. പത്മപുരാണത്തില് ശിവൻ പാർവതി ദേവിയോട് പറയാണ്,
ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് എന്ത്? ആ ഭക്തന്മാരെ, അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുന്നത്. അപ്പൊ മഹാദേവൻ പറയാണ് പാർവതി ദേവിയോട്, ആരാധന പലതരത്തിലുണ്ട്, അതില് ഭഗവാനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആരാധന. പക്ഷെ അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. ആദിപുരാണത്തില് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നതാണ്, പാർത്ഥ, എന്റെ ഭക്തൻ എന്ന് അവകാശപ്പെടുന്നവൻ യഥാർത്ഥത്തിൽ എന്റെ ഭക്തനല്ല. ആരാണ് എന്റെ ഭക്തൻ? എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. ഭഗവാൻ പറയുന്നതാണ് അർജുനന്റെ അടുത്ത്, ഞാൻ ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞാൽ ശരിക്കും അയാൾ ആരല്ല? എന്റെ ഭക്തനല്ല. പക്ഷെ എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് പറയുന്നവനാണ് യഥാർത്ഥത്തിൽ ആര്? എന്റെ ഭക്തൻ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇനി അതില് പറയുന്നത് ശ്രീമദ് ഭാഗവതം 3:7-19 പറയുന്നത്, ഭക്തന്മാരെ സേവിക്കല്ലേ പറയുന്നത്, ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ. ഇതിന് സമാനമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു, ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കുമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പൊ ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കും. അപ്പൊ ഭക്തന്മാരുടെ ദാസനായി തീർന്ന എന്ത് സാധിക്കും? ഭഗവത് പാദസേവനം ചെയ്യാനായിട്ട് സാധിക്കും. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കുകയും ചെയ്യും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും എന്ത് സാധിക്കും? ഭക്തന്മാരുടെ ദാസനായി തീരുന്നത് കൊണ്ട് സാധിക്കും. സ്കന്ദപുരാണം പറയുന്നത് ഭഗവത് ഭക്തൻ ഒരു ഭഗവത് ഭക്തന്റെ സ്മരണം തന്നെ നമുക്ക് എന്ത് സാധിക്കും? സ്മരിച്ചാൽ തന്നെ കുടുംബസഹിതം പവിത്രീകരിക്കും. അപ്പൊ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കും? ഒരു ഭക്തനെ കുറിച്ച് സ്മരിച്ചാൽ തന്നെ നമുക്ക് കുടുംബ സഹിതം പവിത്രീകരിക്കുകയാണെങ്കിൽ, ആ ഭക്തനെ സേവിക്കുകയാണെങ്കിൽ, അപ്പൊ നേരിട്ട് നമുക്ക് നൽകുന്ന പരിചരണം നൽകുകയാണെങ്കിൽ നമുക്ക് ഫലം എന്തായിരിക്കും എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അടുത്തത് അവനവന്റെ നിലയ്ക്കുള്ള ഭഗവത് സേവനം. പത്മപുരാണം പറയുന്നത്, ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരിച്ച് ചെയ്തിരിക്കണം. അപ്പൊ എല്ലാവരും ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. അത് ഓരോരുത്തരും അവരവരുടെ നിലയ്ക്ക് അനുസരിച്ച് അത് ചെയ്തിരിക്കണം. പിന്നെ കാർത്തിക മാസത്തിലെ ഭക്തി സേവനം അനുഷ്ഠാനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? കാർത്തിക മാസത്തിൽ, അത് ഒക്ടോബർ നവംബർ മാസത്തിലെ ഭക്തി സേവനം. ഊർജവ്രതം, വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നതാണ്. ആ സമയത്ത് ഭഗവാൻ ആരാധിക്കുന്നത് എങ്ങനെയാണ്? ദാമോദര രൂപത്തിൽ, നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ. പത്മപുരാണം പറയുന്നത്, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലുള്ള പുണ്യഭൂമികളിൽ വെച്ച് കാർത്തിക മാസത്തിൽ വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിയുടെ സേവനം നടത്തി കഴിയുമ്പോൾ ഭക്തന്മാർ പിന്നീട് ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുള്ളൂ. ഇപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഭക്തന്മാർക്ക് മുക്തിയും തല്ലും ഭൗതിക സുഖങ്ങൾ നൽകും. ഈ മധുര പോലുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട്, പുണ്യഭൂമികളിൽ വെച്ചിട്ട് കാർത്തിക മാസത്തിലെ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഭക്തി സേവനം നടത്തി കഴിയുമ്പോൾ ഭക്തന്മാർ പിന്നെ എന്ത് മാത്രമേ ആഗ്രഹിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാൻ മാത്രമേ അവർക്ക് ആഗ്രഹം ഉണ്ടാവുള്ളൂ. ഭക്തിയുടെ സേവനം മാത്രമേ അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അവർക്ക് വേറെ ഒന്നും വേണ്ട, മുക്തിയും വേണ്ട, ഭൗതിക സുഖങ്ങളോ ഒന്നും വേണ്ട. അവർക്ക് എന്ത് മാത്രം മതി? ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം മാത്രമേ അവർ ആഗ്രഹിക്കുന്നില്ല. അത്രയും ശുദ്ധ ഭക്തന്മാരായിട്ട് ആര് മാറും? ഈ എല്ലാവരും മാറും. എങ്ങനെയാണെങ്കിൽ, മധുര പോലുള്ള പുണ്യഭൂമികളിൽ വെച്ചിട്ട് കാർത്തിക മാസത്തിലെ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ. 59-ാമത്തത് ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് കൊണ്ടാടുന്ന ഉത്സവങ്ങള്. ഭവിഷ്യ പുരാണത്തിൽ പറയുന്നത്,
ഭഗവാൻ ജനാർദ്ദന, അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മഥന, ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിന് തെളിവാണ് ഭവിഷ്യപുരാണത്തിലെ പ്രസ്താവം. അപ്പൊ ഭഗവാന്റെ നമ്മൾ ഈ പറഞ്ഞ ജന്മാഷ്ടമി പോലുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉത്സവാഘോഷങ്ങളും എന്ത് ചെയ്യണം? നമ്മൾ കൊണ്ടാടേണ്ടതാണ്, ആഘോഷിക്കേണ്ടതാണ്. അപ്പൊ അത് ഭഗവാന് പ്രിയപ്പെട്ടതാണെന്നാണ് ഈ ഭവിഷ്യപുരാണത്തിലെ ഈ പ്രസ്താവന മനസ്സിലാക്കി തരുന്നത്. ഭക്തിപൂർവ്വമുള്ള ആരാധന, മൂർത്തി ആരാധന. ആദിപുരാണം പറയുന്നത് സദാ തിരുനാമം ജപിക്കുകയും ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന ആളിന് ഭക്തിയുടെ സേവനത്തിലുള്ള സൗകര്യങ്ങൾ ലഭിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരവും ലഭിക്കും. പിന്നെന്താണ്? മുക്തി മാത്രമല്ല ലഭിക്കുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം ലഭിക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയും ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്നവർക്ക്. ഇനി ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. ഇത് ലാസ്റ്റത്തെ 5 പറയുന്നതാണ്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. വൈദിക വിജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. വേദവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. പഴുത്ത കായ്കൾ ആദ്യം തത്തയുടെ, അതായത് ശുഗത്തിന്റെ ചുണ്ട് സ്പർശിച്ചാൽ കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ ശുഗദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്ത് നിന്ന് നിർഗളിച്ചതിനാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. അപ്പൊ ഇത് ശുഗദേവ ഗോസ്വാമിയുടെ മുഖത്ത് നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? ഭാഗവതം. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ആസ്വാദികരമായിട്ട് മാറി. കാരണം ഇതെന്താണ് പറഞ്ഞ? വൈദിക ജ്ഞാനത്തിന്റെ പരിപക്വ ഫലം അല്ലെങ്കിൽ കൽപ്പവൃക്ഷമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. പക്വമായിട്ടുള്ള ഫലമാണത്. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെ ഭാഗവതം സ്വീകരിക്കേണ്ടത്. അപ്പൊ എപ്പോഴും ഒരിക്കലും മുറിയാത്ത പരമ്പരയിലൂടെ ആയിരിക്കണം ഭാഗവതം സ്വീകരിക്കേണ്ടത്. പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്ന് താഴത്തെ ശിഖരങ്ങളിൽ ഇരിക്കുന്നതിലേക്ക് പകർന്നു ഭൂമിയിലെത്തിയാൽ അത് പൊട്ടുകയോ കേടുപാടുകളൊന്നും സംഭവിക്കുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യവും അതുപോലെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല. അപ്പൊ അത് എങ്ങനെയായിരിക്കണം കിട്ടേണ്ടത്? ആ ഒരു പരമ്പരയിലൂടെ ആയിരിക്കണം അത് പകർന്നു കൊടുക്കേണ്ടത്. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്നും വേണം ഭാഗവതം പഠിക്കാൻ എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പൊ ഭാഗവതം എന്ന് മനസ്സിലാക്കേണ്ടത് ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭാഗവതർ എന്ന് പറയും. അതായത് ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്നവര്, അത്തരത്തിലുള്ളവരുടെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് കേൾക്കേണ്ടത്? ഭാഗവതം കേൾക്കേണ്ടത്. മുക്തന്മാർക്കും രുചിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. നിർവ്യക്തിക ബ്രഹ്മത്തിലേക്ക് ഏറെ ആകർഷണെങ്കിലും ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലാവിലാസങ്ങളെ കുറിച്ച് പിതാവായ വ്യാസദേവന്റെ മുഖത്ത് നിന്ന് കേട്ടപ്പോൾ ശ്രീമദ് ഭാഗവതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു എന്ന് ശുഗദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തിൽ 2-ാം സ്കന്ധം 1-ാം അധ്യായം 9-ാം ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ മുക്തന്മാർക്കും എന്താണ് രുചിക്കുന്നതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. അപ്പൊ നിർവ്യക്തികത അതായത് നിരാകാരത്തില് ബ്രഹ്മത്തിലായിരുന്നു ആരാകർഷനായിരുന്നത്? ശുഗദേവ ഗോസ്വാമി ആകർഷനായത്. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് തന്റെ പിതാവിൽ നിന്ന് കേട്ടപ്പോഴാണ് ആർക്ക് ആകർഷണം വന്നത്? ശുഗദേവ ഗോസ്വാമിക്ക് ഭഗവാനോട് ആകർഷണം വന്നത്. അപ്പൊ അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോ എല്ലാവർക്കും ഒരേപോലെ രുചിക്കുന്നതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നു, മകനെ, സമ്പർക്കം വളരെ പ്രധാനമാണ്. മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിക്കുന്ന സ്ഫടിക കല്ല് പോലെയാണത്. അതുപോലെ ഭഗവാന്റെ പുഷ്പതുല്യമായ ഭക്തന്മാരുമായി സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം സ്ഫടിക നിർമ്മലമാകുന്നു. അപ്പോ മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കം, ആ സത്സംഗം, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സത്സംഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിലേടുമ്പോൾ നമ്മളെ ഹൃദയം സ്ഫടിക തുല്യമാകും. അതായത് മാലിന്യങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. പുരുഷൻ ഉൽപാദനക്ഷമയുള്ളവനും സ്ത്രീ ആരോഗ്യമാണെങ്കിൽ അവർ തമ്മിലുള്ള സംയോഗത്തിലും ഫലമായി ഗർഭധാരണം നടക്കും. അതുപോലെ ആത്മജ്ഞാനം നൽകുന്ന യഥാർത്ഥത്തിൽ കഴിവുള്ളവരും സ്വീകരിക്കുന്നവൻ നേടണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ ഫലവും നന്നായിരിക്കും. അപ്പോ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ഭാഗവതം പറഞ്ഞു കൊടുക്കാനായിട്ട് കൊടുക്കുന്ന വ്യക്തിക്കും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്കും രണ്ടുപേരും ഒരേപോലെ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ കഴിവുള്ളവരാണെങ്കിൽ അതിന്റെ ഫലവും എങ്ങനെയായിരിക്കും? നല്ല ഫലമായിരിക്കും ലഭിക്കുന്നത്. ഭഗവാന്റെ തിരുനാമം ഉരുവിടൽ. ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 1-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നത്, രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തിയിരിക്കുന്നു എന്നാണ്.
അപ്പോ ആരും പറയാതെ തന്നെ ഒരാൾ നാമം ജപിക്കുകയാണെങ്കിൽ അയാൾ എവിടെ എത്തി? ആ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തി എന്ന് മനസ്സിലാക്കാം. ആദി പുരാണത്തില് ഭഗവാൻ അർജുനനോട് പറയുന്നത്, എന്റെ സർവാതിശയായിട്ടുള്ള നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലയ്ക്ക് വാങ്ങാം. അപ്പൊ എന്റെ നാമം ജപിക്കുന്നവൻ ഞാനുമായിട്ട് ബന്ധപ്പെട്ടവനായിട്ട്, സദാ ഞാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നവനാണെന്ന് പറയാണ്. അങ്ങനെയുള്ള ഒരു ഭക്തന് എന്ത് സാധിക്കും? എന്നെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും എന്നാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. അപ്പൊ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തിനാണ്? നാമജപത്തിന് തന്നെയാണ്. ഒരു സംശയവും ഇല്ല, നാമജപം അത്രയും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പത്മപുരാണത്തിൽ പറയുന്നത്, ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമം തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അങ്ങനെയിരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ മികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതികമായ കമ്പനമല്ല, അതിന് ഒരു വിധമായ ഭൗതിക മാലിന്യവുമില്ല. അപ്പൊ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. മാത്രമല്ല ഭഗവാന്റെ നാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റ തന്നെയാണ് എന്ത്? ഭഗവാന്റെ നാമവും. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിന് ഭൗതികമായിട്ടുള്ള യാതൊരു മാലിന്യം എന്തിലില്ല? ഭഗവാന്റെ നാമത്തിനില്ല. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത്. 64ാമത്തെ പോയിന്റ് മഥുരാവാസം. പത്മപുരാണത്തിൽ പറയുന്നത്, വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുക എന്നാൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എന്നതാണ്. എന്നിരുന്നാലും ഈ മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അത്യുന്നത ശ്രേണിയല്ല. ഈ ഘട്ടത്തിൽ എത്തിയ ശേഷം ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടതുണ്ട്. ഏതാനും നിമിഷങ്ങളെങ്കിലും മഥുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ലക്ഷ്യത്തിൽ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ പല തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി കഴിഞ്ഞാൽ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തി നേടാന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നിരുന്നാലും നമ്മൾ മുക്തി നേടി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ മുക്തി എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല? സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അവസാനം, അത്യുന്നത ശ്രേണിയല്ല. നമ്മൾ ആ ഘട്ടത്തിലെത്തിയാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? അതിവേഗത്തിൽ നമ്മുടെ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഏതാനും നിമിഷങ്ങളെങ്കിലും മഥുരാ മണ്ഡലത്തിൽ താമസിക്കുന്നവർക്ക് അതിവേഗത്തിൽ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും? ഭക്തിയുടെ സേവനം, ഭഗവാന് സേവനം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. വേദഗ്രന്ഥങ്ങൾ, മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം ഭഗവാന്റെ നേരെ അതീന്ദ്രിയമായ പ്രേമഭാവം ഉണ്ടാകാൻ സഹായിക്കുന്നെന്നത് എത്ര അത്ഭുതകരമാണ്. മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠത്തെക്കാൾ ഉത്തമമായിട്ടുള്ളതാണ്, മഹത്തരമായിട്ടുള്ളതാണ്. വൈകുണ്ഠത്തെക്കാൾ മഹത്തരമാണ് എന്ത്? മഥുര എന്ന് പറയുന്ന പുണ്യഭൂമി. 64 നിയാമക തത്വങ്ങളില് 4 സ്ഥലത്ത് എടുത്തു പറയുന്നുണ്ട് എന്ത്? മഥുരയെ കുറിച്ച് പറയുന്നുണ്ട്. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കുക. ഭക്തൻ 1 or 2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. മഥുര, ദ്വാരക തുടങ്ങി വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പാർക്കണം. ഭാവഭക്തി ഉണർത്താനുള്ള മധുരയുടെയും വൃന്ദാവനത്തിന്റെയും അതുല്യമായ കഴിവ് അതിന് അവിടെയുണ്ട്. മഥുര, വൃന്ദാവനം പോലുള്ള സ്ഥലങ്ങളിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? മധുരാവാസം എന്ന് പറയുന്നതും നാമജപവും അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് അടുത്തതിലും കൂടി 4 പോയിന്റ് പറയുന്നുണ്ട്. ഈ 5 പോയിന്റ് എടുത്ത് പറയുന്നുണ്ട് അതൊന്നും കൂടി പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. ഈ ലാസ്റ്റ് പറഞ്ഞ 5 എണ്ണം അതൊന്നും കൂടി പറയുന്നുണ്ട് അവിടെ. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശില പ്രഭുപാദിക്ക് ജയ്. അതായത് ആ ലാസ്റ്റത്തെ 5 എണ്ണം നമ്മൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ലാസ്റ്റത്തെ 5 എണ്ണം പഞ്ചാംഗ ഭക്തി എന്ന് പറയാം നമുക്കതിന്. ഏതൊക്കെയാണ്? മൂർത്തി ആരാധന, അതായത് വിഗ്രഹ ആരാധന, പിന്നെ ഭാഗവത പാരായണം, സത്സംഗം, നാമജപം, മധുരാവാസം. ഈ 5 കാര്യങ്ങള്. അതിൽ ഒന്നാമത്തെ മൂർത്തി ആരാധന. രൂപഗോസ്വാമി പറയുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നീയെങ്കിൽ നീ എന്ത് ചെയ്യരുത്? കേശിഘട്ടില്, അല്ലാതെ വൃന്ദാവനത്തിലൊരു സ്നാനഘട്ടമാണത്. ആ കേശിഘട്ടിൽ നിൽക്കുന്ന കൃഷ്ണനെ നീ നോക്കാൻ പാടില്ല. കാരണം അദ്ദേഹം ആരാണ്? ഗോവിന്ദനാണ്. അത്യന്തം വശ്യനാണ് ഭഗവാന്റെ കണ്ണുകള്. ഓടക്കുഴല്, നെറുകയിൽ മയിൽപ്പീലി, ആകാശത്തിന്റെ നറുനിലാവിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവിടൽ. അപ്പൊ ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വശ്യനാണ്. അപ്പൊ നിനക്ക് നിന്റെ ഈ ഭൗതിക ലോകത്തിലെ കൂട്ടുകാരൊത്ത് കളിച്ച് ആനന്ദം അനുഭവിക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ ആരെ നോക്കരുത്? ഭഗവാനെ നോക്കരുത്. കാരണം ഭഗവാനെ നോക്കി കഴിഞ്ഞാൽ ഭഗവാൻ അത്രയും വശ്യനാണ്. പിന്നെ നിനക്ക് എന്ത് സാധിക്കില്ല? ഈ ഭൗതിക ലോകത്ത് കൂട്ടുകാരൊത്ത് കളിക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്.
വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ള ആള് സമൂഹത്തോടും സുഹൃത്തുക്കളോടുമുള്ള ബന്ധം മറക്കും. കാരണം ഭഗവാനോട് നമ്മള് ഭഗവാനെ പരിചരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹത്തിനോ നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, അതിനെ നമ്മൾ പൂജിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സമൂഹത്തിനോട് അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊക്കെ ഉള്ള ബന്ധം നമ്മൾ മറക്കും. അതുകൊണ്ട് വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം എല്ലാവരും അതിനെ ആരാധിക്കണം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിക്കണം. കാരണം നമ്മളെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ സേവനം തന്നെയാണ്. അടുത്തത് ഭാഗവത പാരായണം. രൂപഗോസ്വാമി പറയുന്നത്, എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയുള്ള കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇനി ഇപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയായി. അപ്പോൾ അതായത് ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം, പിന്നെ സാമ്പത്തിക നേട്ടം, മുക്തി, ഇതെല്ലാം അപവദിക്കുന്ന ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങളിപ്പോ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഭാഗവതത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച്. ഇനിയിപ്പോ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ 10ാമത്തെ സ്കന്ധവും സ്കന്ധത്തിലെ ശ്ലോകങ്ങളും ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിൽ. അപ്പൊ ഇനി അതായത് പതുക്കെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമുക്ക് ഇങ്ങനെ അറിയാനായിട്ട് സാധിക്കും. അത് ഭക്തന്മാരിൽ നിന്നായിരിക്കണം നമ്മൾ ഇതൊക്കെ കേൾക്കേണ്ടത്. ഭാഗവത പാരായണം അത്രയും വിശേഷപ്പെട്ടതാണെന്ന് ഇവിടെ പറയുന്നത്. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ സാമ്പത്തികമായിട്ടുള്ള ലാഭം, അനുഷ്ഠാന പ്രവർത്തനങ്ങളുടെ ഫലം, സായുജ്യം, ഇതൊക്കെ നമ്മൾ എന്ത് വേണം? എറിഞ്ഞു കളയണം. ചപ്പുചവറ് പോലെ എറിഞ്ഞു കളഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭാഗവതം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത്. പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട് ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന ആളിന് മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതിൽ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭാഗവതത്തിൽ പറയുന്നത്. ആ പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട് ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന ആളിന് മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊള്ളണം. പരിത്യാഗിയായി മാറിയാൽ മാത്രമേ നമ്മള് സാധിക്കുള്ളൂ. അത് ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കാനായിട്ട് നമ്മൾ സന്നദ്ധനാണെങ്കിൽ മാത്രമേ ഭാഗവതത്തിന്റെ ദശമസ്കന്ധമൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇനി ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, എന്റെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് കേൾക്കുന്നു. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ല ഒന്നും. ഹരേ കൃഷ്ണ. ഒന്നും കേൾക്കുന്നില്ല മാതാജി. മാതാജി ഒന്നും കേൾക്കുന്നില്ല, കാണുന്നുമില്ല. മാതാജി പോയാ? ഹരേ കൃഷ്ണ, ഒന്നും കേൾക്കുന്നില്ല. മാതാജി ഇതായെന്ന് തോന്നുന്നു. ഇനി രണ്ടാമത് കയറുമായിരിക്കും. എന്തായാലും നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടാ. കയറാരും ഒന്നും ഇതാണ്ട. മാതാജി കയറിയിട്ട് നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ആയിരിക്കും. മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഓ ഹരേ കൃഷ്ണ. ഒന്നും കേൾക്കുന്നില്ലായിരുന്നു മാതാജി. നെറ്റ് പോയി ഇവിടെ. ഞാനിപ്പോ മൊബൈലിൽ നിന്ന് കയറി വെക്കിയതാ. നെറ്റിന്റെ പ്രോബ്ലം ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഉണ്ട് ഇപ്പൊ. വൈകിട്ട് എന്നും മഴ തുടങ്ങും, അപ്പൊ അതിന്റെ പ്രശ്നം.
ബിന്ദു മാതാജി മാതാജി മാതാജിയാണ് ഹോസ്റ്റ് ആയിരിക്കുന്നത്. ഞാൻ ഇറങ്ങി ലീവായപ്പോ എന്റെ നെറ്റ് കട്ടായല്ലോ. അപ്പൊ മാതാജി ഹോസ്റ്റായി. എന്നൊന്ന് ആക്കാവനറിയാവോ മാതാജിക്ക്? എനിക്ക് അറിയില്ല. എന്താ ചെയ്യണ്ടേ മാതാജി? മാതാജി എന്റെ പേരില്ലേ, എന്റെ പേരെടുത്തേ. എന്റെ പേര് സെലക്ട് ചെയ്യുമ്പോ അവിടെ ഓപ്ഷൻ വരും മാതാജിക്ക്. ഞാൻ നോക്കി നോക്കട്ടെ. എന്റെ പേര് സെലക്ട് ചെയ്യ്. ഇതാണോ മാതാജി? മാതാജിയുടെ പേരാണോ സെലക്ട് ചെയ്യണ്ടേ? അതെ, മണിഭൂഷിത രേവതി ദേവിദാസിന്ന് സെലക്ട് ചെയ്ത് മാതാജി അതുമത്തോട് എന്റെ പേരുമേ. ഓക്കെ. അപ്പൊ തൊട്ടപ്പോ അവിടെ ഓപ്ഷൻ വന്ന കൊറേ മേക്ക് ഹോസ്റ്റ്. ഇല്ല മാതാജി, വരുന്നില്ല. എന്താണ് മാതാജിക്ക് കാണുന്നത്? ഒന്നും വരുന്നില്ല ഇതിൽ. മാതാജി എന്റെ പേര് തൊട്ടില്ല, അതിനർത്ഥം മാതാജി എന്റെ പേര് തൊട്. എന്റെ പേരെടുക്ക് മാതാജി, പാർട്ടിസിപ്പന്റിന്ന് എന്റെ പേരെടുക്ക്. കിട്ടുന്നില്ല മാതാജി എനിക്ക്. മാതാജിക്ക് പേരെടുക്കാൻ പറ്റുമല്ലോ. ആ, അങ്ങനെ പേരെടുത്തേ മാതാജി. പാർട്ടിസിപ്പന്റ് എടുത്തോ? അത് എവിടെ എടുക്കുന്നു എനിക്ക് അറിയുന്നില്ല. അത് പാർട്ടിസിപ്പൻസ് പറഞ്ഞിട്ടില്ലേ, 28 പേരുടെ ആ ഒരു ഇത് കാണിക്കുന്നില്ലേ, അതില് പ്രസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ലീവ് ചെയ്തിട്ട് രണ്ടാമത് കയറിയാ പറ്റുമോ? അത് പറ്റുമോ? അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ലൈവ് പിന്നെ കട്ടാവും. ഓ ശരി ശരി ശരി. ബിന്ദു മാതാജി മറ്റേ മോറിൽ തൊടുമ്പം വരൂ. ഇല്ല, അതിന്റെ മോർത്തോട്ട വരുമോ? പാർട്ടിസിപ്പന്റ് അതില് 28 ഓക്കെ. പേരെടുക്കുമ്പോ ഓപ്ഷൻ വരുന്നില്ലേ? മ്യൂട്ട്, ആസ്ക് ടു സ്റ്റാർട്ട് വീഡിയോ, അതാണോ? അതില് പിന്നെന്താ വരുന്ന? മേക്ക് ഹോസ്റ്റ് പറയുന്നില്ലേ? മേക്ക് ഹോസ്റ്റ് ആക്കന്നെ. ഓക്കെ. താങ്ക് യു മാതാജി. ഓക്കെ, ശരി ശരി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പഠിച്ച് ഇങ്ങനെ പഠിക്കുക നമ്മള്, അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു പോയിന്റ് 2 പോയിന്റ് ഉള്ളതില്, പക്ഷെ ഞാൻ പഠിച്ചു. അതെ, വൈകിട്ടാകുമ്പോഴേ എന്നും മഴ ഇവിടെ. നമ്മൾ ഏതാ പറഞ്ഞു നിൽക്കണ്ടായിരുന്നത്? തിരുനാമ ഒഴിവിടലല്ലേ? സമ്പർക്കം. ഓക്കെ. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: എന്റെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവാന്റെ സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. അപ്പൊ എനിക്ക്, അതായത് ഭഗവാന്റെ വിഗ്രഹം എന്റെ കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്തതിന് ശേഷം, ഭഗവാൻ സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറയ്ക്കാനും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്നും അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ഭൗതികമായ കർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. വീട്ടിൽ മൗനമായിട്ട് ഇരിക്കാനും സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാനായിട്ട് എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. എന്ത്? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യം ഉണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്ന് സാരം. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് കേൾക്കാനും അറിയാനും നമ്മൾ ആഗ്രഹം ഉണ്ടാകണം. അതാണ് കൃഷ്ണാവബോധത്തിൽ തൽപരനാണെന്നുള്ളതിന്റെ അർത്ഥം പറയുന്നത്. അപ്പൊ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കാണ്? ഭൗതികമായിട്ടുള്ള ആസക്തികളൊക്കെ കുറയാനും ഭഗവാനോട് കൂടുതൽ ആസക്തി ഉണ്ടാകാനും കാരണമായിട്ട് മാറും. ഭഗവാന്റെ നാമം തിരുനാമം ഉരുവിടല്, സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ ഗിവിണ കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. അപ്പൊ ഭഗവാന്റെ
നാരദ മഹർഷി ഭഗവാനെ കുറിച്ച് പറയുന്ന ഭഗവാന്റെ കീർത്തനങ്ങള് ഭഗവാനെ സദാ കീർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആർക്ക് കേൾക്കാൻ സാധിക്കും? പുണ്യാത്മാക്കൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ പറയുന്നത് ഇതേ കമ്പനങ്ങള് എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ ഭഗവാന്റെ സാന്നിധ്യം സദാ അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. ഭൗതിക സുഖങ്ങളോടുള്ള എന്റെ ആസക്തിക്ക് എന്ത് സംഭവിക്കുന്നു? കുറവ് സംഭവിക്കുന്നു. അതായത് ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ കേൾക്കും തോറും നമുക്ക് എന്ത് സംഭവിക്കാണ്? അവിടെ നമ്മുടെ ഭൗതികമായ ആസക്തികൾ ഇല്ലാതാകുന്നു. ഭഗവാന്റെ നാമം ഉരുവിട ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ നമ്മൾ ആ ഭൗതികമായ ആസക്തി ഇല്ലാതാകുന്നു, ഭഗവാനോട് ആസക്തരായിട്ട് മാറും. ലാസ്റ്റത്തെ മധുരാവാസം രൂപഗോസ്വാമി പറയുന്നത്, പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെയും അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. ഇവിടെ പറയുന്നത് പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായിട്ടുള്ള കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഓർക്കുമ്പോ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെയും അലകള് എന്നിൽ വന്നടിക്കണം. അപ്പൊ ഭഗവാനെ കുറിച്ച് ഓർക്കുമ്പോ തന്നെ എങ്ങനെയാ സംഭവിക്കുന്നത്? പരമാനന്ദം അനുഭവിക്കാനായിട്ട് ആത്മസാക്ഷാത്കാരം, അതീന്ദ്രിയമായ സാക്ഷാത്കാരത്തിന്റെ അലകൾ വന്നടിക്കുന്നതായിട്ടാണ് പറയുന്നത് രൂപഗോസ്വാമി. ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിക്കുന്ന അത്രയും മനോഹരമാണ് എന്ത്? മധുരാ മണ്ഡലം എന്ന് പറയുന്നത്. മധുരയും വൃന്ദാവനവും സർവാതിശിയായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഈ വിശേഷണങ്ങൾ തെളിയിക്കുന്നു. ഇല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾക്ക് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നത്. അപ്പോ ഈ മധുര വൃന്ദാവനം എന്ന് പറയുന്നത് അത്രയും സർവാതിശിയായിട്ടുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം നമുക്ക് ആ മധുര വൃന്ദാവനത്തിൽ പോകുമ്പോൾ തന്നെ, അവിടേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്കത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ളൊരു സ്ഥലമാണ് എവിടെ? ഈ മധുര വൃന്ദാവനം എന്ന് പറയുന്നത്. അതീന്ദ്രിയമായ ഭാവങ്ങൾ ആവാഹിച്ചെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സ്ഥലമാണ് എന്ത്? ഈ മധുര വൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ടെന്ന് തോന്നിപ്പിക്കുന്ന അത്തരം മനോഹരമായിട്ടാണ് എന്ത് പറയുന്നത്? മധുര മണ്ഡലത്തെ പറയുന്നത്. അതാണ് മധുരയെ കുറിച്ച് പറഞ്ഞ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഇതിലുണ്ടല്ലോ 5 തൂണുകളിൽ ശ്രീല പ്രഭുപാദർ ഇസ്കോൺ നിർമ്മിച്ചു. അപ്പൊ 5 തൂണുകളിലാണ് ഇസ്കോൺ നിർമ്മിച്ചത്. എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന്, ആഡംബരമായിട്ടുള്ള മൂർത്തി ആരാധന, ദിവസേനയുള്ള ഭാഗവത ക്ലാസ്, ഭക്തന്മാരുടെ കൂട്ടായ്മ അതായത് സത്സംഗം, നാമസങ്കീർത്തനം രാവിലെയും വൈകുന്നേരവും, നാമജപം, മായാപൂരിലെയും വൃന്ദാവനത്തിലെയും വാർഷിക ഉത്സവങ്ങൾ, നമ്മൾ ആഘോഷിക്കുന്ന ഭഗവാനുമായിട്ടും ബന്ധപ്പെട്ട ഉത്സവങ്ങൾ. ഈ 5 ഭക്തിപരമായ പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കാൻ പോകുന്നതാണ്. രൂപഗോസ്വാമി പറഞ്ഞു. അങ്ങനെ ഭാവഭക്തി ഉണർത്തൽ ഇസ്കോൺ ഏറ്റവും ശക്തമാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങള് നമ്മളിൽ എന്തുണ്ടാക്കും? ഭാവഭക്തി ഉണർത്താനായിട്ട് സഹായിക്കുന്ന പറഞ്ഞത്. ഭക്തന്മാരിലെ ഹർഷോന്മാദം, ആ ആനന്ദം ഉളവാക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്ത വൃന്ദി കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മുടെ 64 നിയാമക തത്വങ്ങൾ നമ്മൾ കണ്ടു. അതിലിപ്പോ ലാസ്റ്റത്തെ 5 എണ്ണം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞ 5 എണ്ണം അത് നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളായിട്ടാണ് പറയുന്നത്. രൂപഗോസ്വാമി പറഞ്ഞത് ലാസ്റ്റത്തെ 5 എണ്ണം, അതായത് മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, സത്സംഗം, പിന്നെ നാമജപം, പിന്നെ വന്നിട്ട് മധുരാവാസം. ഈ 5 എണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളായിട്ടാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റത്തെ നമുക്കറിയാം, അതും എന്താണ്? പ്രധാനപ്പെട്ടത് തന്നെയാണ് അല്ലെ? ഫസ്റ്റത്തെ, അതായത് ഗുരുവിന്റെ ആശ്രയം എടുക്കുക, ഗുരുവിൽ നിന്ന് ദീക്ഷ എടുക്കുക, ഗുരുവിന്റെ ഉപദേശം സ്വീകരിക്കുക. ഇതില്ലാതെ നമുക്ക് ഈ പറഞ്ഞ ഒരു കാര്യം ചെയ്യാനും പറ്റില്ല. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കിയത്. അപ്പൊ ഇത് 64 എണ്ണം. ഇനി അടുത്തത് വേറെ ഭാഗമാണ് വരുന്നത്.